ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കിയാൽ നമ്മൾ ചിന്തിച്ചു പോകും, മനുഷ്യൻ്റെ ദയ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അത്രയ്ക്ക് ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പത്രത്തിൽ. ഇന്നത്തെ കാലത്ത് മനുഷ്യൻ്റെ വംശം, നിറം, മതം, ജാതി ഇവയെല്ലാം വെച്ചിട്ടാണ് വേറൊരു മനുഷ്യനെ അളക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാകും പലപ്പോഴും. അതായത് സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലും കൂട്ടുകെട്ട് തീരുമാനിക്കുന്ന കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ അപകടമായ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ കാരുണ്യം, സഹജീവികളോടുള്ള സഹവർത്തിത്വം ഇതെല്ലാം പഠിപ്പിച്ചു കൊണ്ടായിരിക്കണം വളർത്തേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ പണ്ട് ഇഷ്ടപ്പെട്ട കേരളത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ ഒരു നന്മ, ആ നന്മയാണ് നമ്മൾ പുറത്ത് എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും തിരിവുമായിട്ട് കേരളീയരുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആർക്കും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇത് എത്ര നാൾ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നവംബർ 13 വേൾഡ് കൈൻഡ്നസ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. ഈ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുക. ലോകം വളരെ മനോഹരമാണ്.